raka ye celiele celiele ni anda kai kuda kadi chu ni kuda kanda apa elar kuda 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 apa itu Arun Arun ale, ah Arun bro udah cerita mana ane, Arun itu father sekarang, father ulle, mama mana, mama mana, ah oke, ah berenda, Sabu, Sabu, pas Sabu cerita nonde Arun nonde, Arun deh Anin anak tuh kamera udah cerita tau, pas kita bodoh nih kamera mama ada juga, ada yang bodoh sama kita bodoh, apapun pas kita mana andre aja le, ini ada satu spesial, ini spesial le, ada, ini perih aja ya nih, പാവനെ ഇറക്കിയിട്ട് ഏകദേശം കുട്ടി ഇറക്കിയിട്ട് എത്രയായി ഇപ്പം ഒരു വർഷത്തിക്കുള്ളാവുന്നു ഓക്കെ അപ്പൊ നമ്മൾ കഴിഞ്ഞ ഷാഡോനെ കണ്ട പോലെ തന്നെ ഷാഡോനെ പിന്നെ ലാസ്റ്റ് കണ്ട നമ്മുടെ ജാക്കി ജാക്കിനെ കണ്ട പോലെ ഒരു വർഷമായിട്ട് ഇപ്പം ആ സ്പിറ്റ്സിനെ ഇപ്പൊ നമ്മൾ കുട്ടി ഇറക്കിയിട്ടില്ല ഇറക്കാൻ പറ്റാത്ത കാരണം എന്ന് പറയുന്നത് സംഭവം അത് ആക്ച്വലി നമ്മൾ വളർത്തിയതല്ല അപ്പൊ ഞങ്ങള് നമ്മുടെ കുഞ്ഞമ്മ വളർത്തിയതാണ് അപ്പൊ അവര് വീട് മാറി പോയപ്പോ അവർക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ കൊണ്ടുവന്നു ഞങ്ങൾ ഇവിടെ വളർത്തിയതാണ് അപ്പോ ആഹാരം കൊടുക്കുന്നതെല്ലാം അമ്മയാണ് പിന്നെ ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടാവത്തില്ല പിന്നെ മാമൻ ഇടയ്ക്കിടയ്ക്ക് അവനെ ഇറക്കും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പക്ഷെ ഒരു ദിവസം മാമന്റെ കയ്യിൽ കയറി കടിച്ചു പറഞ്ഞു അപ്പൊ അതിനുശേഷം പുള്ളിക്കാരനും പേടിയാണ് അവനെ ഇറക്കാൻ ഇപ്പൊ ആകെ ഇപ്പൊ അമ്മ മാത്രമേ അവനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളൂ പക്ഷെ അടുത്തോട്ട് ചെല്ലാൻ സമ്മതിക്കത്തില്ല അമ്മ അടുത്തുനിന്ന് ഫുഡ് കൊടുക്കുന്നതിനും കുഴപ്പമില്ല പക്ഷെ അവനെ പുറത്തിറക്കി കഴിഞ്ഞാൽ അമ്മയെ നിൽക്കത്തില്ല കാരണം കഴുത്തിൽ ഒന്നും ഇട്ടിട്ടില്ല പിന്നെ അമ്മയെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല പിന്നെ ആരെങ്കിലും കടിക്കും എന്നുള്ള പേടിയുണ്ട് പിന്നെ കുട്ടി ഇറക്കിയിട്ടില്ല അപ്പൊ അന്ന് നമ്മൾ കുളിപ്പിച്ചേക്കാണ് അല്ലെ പുറത്തിറക്കിയിട്ട് അതെ അതെ അല്ലെ അത് കഴിഞ്ഞ് വെള്ളം പമ്പ് ചെയ്തിട്ടൊന്ന് പിന്നെ വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കേ ഉള്ളൂ പിന്നെ അത് അങ്ങനെ ഇട്ടാലും ബുദ്ധിമുട്ടല്ലെന്ന് കേട്ടിട്ടാണ് പിന്നെ ഇപ്പൊ അത് ചെയ്യാത്തത് ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് അപ്പൊ എന്തായാലും നമ്മളിന്ന് വരാൻ കാരണം എന്താ പറയുക നമ്മളിപ്പോ വയനാട്ടിൽ നിന്ന് ഇത്തിരി കൊല്ലം വരെ വരാൻ കാരണം ഇപ്പം അരുൺ സാറ് പറഞ്ഞ പോലെ തന്നെ അതാണ് വിഷയം ഒരു വർഷമായിട്ട് ഇപ്പൊ അവനെ ഇറക്കിയിട്ടില്ല പിന്നെ പറഞ്ഞല്ലോ കുളിപ്പിച്ചിട്ടൊക്കെ കുറെ ആയി പിന്നെ വെള്ളം പമ്പ് ചെയ്തിട്ട് അങ്ങനെ കുളിപ്പിക്കുന്ന പറഞ്ഞത് അപ്പൊ ഇന്ന് ഒരു അഡോപ്റ്റ് ചെയ്യാൻ ഒരാൾ വരുന്നതായിരുന്നു അല്ലേ രണ്ടുപേര് പറഞ്ഞിരുന്നതാണ് അതായത് ഇപ്പൊ നമ്മളിന്ന് വരാൻ കാരണം വെച്ചാൽ ഇന്ന് അഡോപ്റ്റ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു ഇവനെ ഈ ഡോഗിനെ സ്വീകരിക്കാൻ രണ്ടാൾക്കാർ പറഞ്ഞായിരുന്നു അവർക്ക് ഇന്നെന്തോ രാവിലെ ഇപ്പൊ അസൗകര്യം വന്നുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല അപ്പൊ ഞാനിന്ന് വിചാരിച്ചു പറഞ്ഞാൽ വന്നതിന് ശേഷം നമ്മൾ ഇവരെ ഒന്ന് ഇറക്കാൻ പറ്റിയെങ്കിൽ ഇറക്കിയിട്ട് ഒന്ന് ഇവരൊക്കെ ആയിട്ട് ഒന്ന് ഇവരുടെ എല്ലാവരുടെയും പേടി ഒന്ന് മാറ്റി ഈ അഡോപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ പേടിയൊക്കെ മാറ്റി നമ്മളൊന്ന് കൊടുത്തുവിടാന്ന് വിചാരിച്ചിരുന്നത് അപ്പൊ എന്തായാലും അവര് വരാൻ പറ്റാത്ത സ്ഥിതിക്ക് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യുന്നത് പിന്നെ പുറത്തിറക്കിയിട്ട് പക്ഷെ ഒന്ന് കുളിപ്പിക്കാൻ പറ്റുമെന്ന് കുളിപ്പിച്ച് നിങ്ങ മാമനുമായിട്ട് പഴയ മാമൻ മാമൻ്റെ ഒപ്പം കമ്പനിയാ നിന്ന പോലെ തന്നെ മാമനുമായിട്ട് ഒന്ന് കമ്പനിയാക്കാൻ പറ്റുമെന്നൊക്കെ നോക്കാണ്ട് വന്നതാണ് അപ്പൊ ഞാൻ ഡോഗിനെ കണ്ടില്ല നമുക്ക് വീണ്ടും പുറകിലല്ല അവരുള്ളത് അപ്പൊ നമുക്ക് ഡയറക്റ്റ് പോയിട്ട് അവനൊന്ന് കാണാം ഓക്കെ ബാബു അപ്പോ അങ്ങനെ ഇവിടെ നല്ല രസമാണ് കേട്ടോ ഇവിടെ ആടുണ്ട് പിന്നെ ചെറിയൊരു ഐവേറി ഉണ്ട് അതെ മൊയല മൊയലുണ്ടായിരുന്നു ആഹ് അടിപൊളി ആഹ് ഇതാണ് കേട്ടോ നമ്മുടെ ആള് ഇതാ കണ്ടോ ഞാൻ നിൽക്കുന്ന നമ്മുടെ ആള് ഇപ്പൊ ഒരു വർഷമായിട്ട് ഇറക്കിയിട്ടില്ല ഒരു വർഷമായിട്ട് ഇറക്കിയിട്ടില്ല അല്ലേ അപ്പൊ അതിന്റെ ഒരു വീക്ക് കൂടിനും കാണാണ്ട് അല്ലേ ആ കൂട് ഇത് പോയിട്ടുണ്ട് അല്ലേ ആണല്ലേ അപ്പൊ ഇതാണ് നമ്മുടെ ചെക്കൻ കേട്ടോ അപ്പൊ ഞാൻ ഇപ്പൊ വന്നിട്ടില്ലായിരുന്നു നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്തിട്ട് വന്ന് നമുക്കൊന്ന് പരിചയപ്പെടാന്ന് വെച്ച് വന്നതാണ് അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവനെ കൂട്ടി നിറക്കണം ഒന്ന് കുളിപ്പിക്കണം നാളെ ഒന്ന് ഇവരെ മാമനൊക്കെ ആയിട്ടൊന്ന് ഫ്രണ്ട്ലി ആക്കണം അത്രയാണ് നമ്മുടെ ദൗത്യം എന്ന് എന്നിട്ട് അതിനുശേഷം നമ്മുടെ അരുണും ഒക്കെ ആയിട്ടൊന്ന് ഫ്രണ്ട്ലി ആക്കിയതിന് ശേഷം അഡോപ്റ്റ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒന്ന് ഇവരെ തന്നെ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ വന്നത് കേട്ടോ അപ്പൊ നമ്മുടെ ഇവന്റെ പേരെന്താ എന്താ സുപ്രൻ ആ അടിപൊളി പേരാണല്ലോ സുപ്ര അടിപൊളി പേരാണല്ലോ അവിടെ സുപ്രൻ അല്ലേ എന്താ സുപ്ര നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ ഇവിടെ നോക്കി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ ഒന്ന് കുളിക്കണ്ടേ ഇപ്പൊ നമ്മുടെ ചാനലിൽ എനിക്ക് വന്ന സ്പിറ്റ്സിലെ രണ്ടാമത്തെ വീഡിയോ കേട്ടോ ഫസ്റ്റ് ഞാനൊരു 4 മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ ഏകദേശം ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു 2-3 വീഡിയോയ്ക്ക് ശേഷം ഒരു സ്പിറ്റ്സിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു അപ്പൊ നിങ്ങൾക്ക് അറിയാലോ സ്പിറ്റ്സ് എന്ന് ഇന്ത്യൻ സ്പിറ്റ്സ് എന്ന് പറഞ്ഞാല് കടിക്കാൻ തുടങ്ങിയ ആ എണ്ണം പിന്നെ കടിച്ചളയും നമ്മുടെ എല്ലാവരുടെ വിചാരം റോട്ട് ജർമ്മൻ ഡോവർമാൻ അങ്ങനെയുള്ള ഡോഗ് ആണ് ഭയങ്കര അഗ്രസീവ് എന്ന് വിചാരിക്കുന്നത് പക്ഷെ നമ്മൾ കടിക്കുന്ന ഡോഗുകൾ എടുത്താല് ഒരു മുൻപന്തി നിൽക്കുന്ന ഒരു ഡോഗാണ് കേട്ടോ ഇന്ത്യൻ സ്പിറ്റ്സ് അപ്പൊ ഇവന്മാർ എങ്ങനെയാണ് ഇവർ പ്രതികരിക്കുന്നത് പറയാൻ പറ്റില്ല ചാടിയൊക്കെ പറന്ന് കടിച്ചളയും അല്ലോ ആണേ സുപ്ര ആ കൈ നിന്നാ അവന്റെ മുഖം ഒന്ന് സൂം ചെയ്ത് കണ്ടുകൊടുത്തേ നമ്മുടെ പ്രഷർ ഒന്ന് കാണട്ടെ ജസ്റ്റ് സൂം ചെയ്താണ്
എന്നാ സുപ്ര എടാ എന്താ മോനെ സുപ്ര ഇങ്ങോട്ട് നോക്കിയേ ഇങ്ങോട്ട് നോക്കിയേ നിങ്ങൾ പുറത്തിറങ്ങണ്ടേ പുറത്തിറങ്ങണ്ടാ തുറന്നു വിട്ടാ അങ്ങ് വിട്ടടിച്ചു പോവോ എവിടെയും അല്ല വിട്ടടിച്ചു പോവോ ഇറങ്ങിപ്പോലെ അല്ലേ ആ ആ ആ നമുക്ക് വേണേ തുറന്നോ തുറന്നോ നേരെ പോണ്ടി വരും അല്ല അരുൺ അതിനുള്ളിൽ അരുണാട്ടോ ക്യാമറ അടിച്ചാ അരുൺ ഇപ്പൊ അതിനുള്ളിൽ കയറിയിരിക്കാം നമ്മുടെ അവന്റെ ചെയിൻ ഒക്കെ അവിടെ ആ അവിടെ ഉണ്ടല്ലേ സൂപ്പർ നല്ല അടിപൊളി ചെയിൻ ആണല്ലോടാ നല്ല അടിപൊളി ചെയിൻ എന്നാ ആണല്ലേ ആഹാ ആഹാ ചെയിൻ ഇടുന്ന ഇഷ്ടമല്ല ആഹാ ആ മേത്ത് ഒടിയിക്കില്ല അല്ലേ മേത്ത് ഒടിയിക്കില്ല അതാണ് സംഭവം കേട്ടോ അപ്പൊ പിന്നെ എന്നാ ഇപ്പൊ നമുക്ക് ഇവന്റെ കഴുത്തേൽ ഇങ്ങനെ ഇട്ടിട്ട് എന്താ സൂപ്ര എന്നാ സുപ്ര സുപ്രൻ അല്ലേ വേറെ പേരില്ല സുപ്ര തന്നെ ആണ് സുപ്ര എടാ വേണമെന്ന് കടിച്ചോ ചെറുതായിട്ട് കടിച്ചോ ഒരു കടി നന്നായി ഇതിൽ ഇതിൽ നിന്ന് കടിച്ചേ ഇതിൽ നിന്ന് കടിച്ചേ ഇതിൽ നിന്ന് കടിച്ചേ നമുക്ക് കഴുത്തിട്ടാലോ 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 എന്നാ ചേട്ടനെ കടിച്ചു അടിച്ചടാ മോനെ വാ ദേഷ്യം തന്നെ വിടുന്നേ ഏ നമുക്ക് കുളിക്കണ്ടേ എന്നാ എന്താ എന്നാ സുപ്ര എന്നാ നമുക്ക് മാമനോടൊക്കെ പോണ്ടേ ഏ മാമനോടൊക്കെ ഒന്ന് പുറത്തിറങ്ങണ്ടേ ഏ ഇതുകൊണ്ട് ഈ എന്നാ കൂടൊക്കെ പോയിട്ടുണ്ട് പക്ഷെ അത് എന്നാ ഒന്ന് ചെയ്യാൻ വേണ്ടി ഇവർക്ക് പറ്റില്ല കാരണം പിന്നെ പുറത്തിറക്കാതെ ചെയ്യാൻ പറ്റില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചാടി പോരാതില്ല അല്ലേ ശരി ോ ഇവനെ ഞാൻ അങ്ങ് ഇറക്കിയാലോ ഏ ഇവനെ ഞാനൊന്ന് ഇറക്കിയാലോ അപ്പം എന്നാ ഒരു അരുണ അതിനോട് കയറുന്നു ഇല്ല കൂടൊക്കെ ഒന്ന് പോയിരിക്കാണ് അല്ലെ നമുക്ക് അപ്പൊ ഇവനെ ചെയിൻ ഇടണം ചെയിൻ ഇട്ടിട്ട് പുറത്തിറക്കിയിട്ട് നമുക്കൊന്ന് കുളിപ്പിക്കാൻ പറ്റും നോക്കാം അപ്പൊ ഒരു കാര്യം ചെയ്ത് ഇവിടെ ഒരു ആടിനെ കിട്ടുന്ന സ്ഥലം ഉണ്ട് കണ്ടില്ല അപ്പൊ അരുണ് അരുൺ ഇതിനുള്ളിലേക്ക് കയറിയിക്കട്ടെ അപ്പൊ ഇതിനുള്ളിൽ കയറുന്നിട്ടാണെങ്കിൽ ഇവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും ഏ അപ്പൊ അരുൺ ഇതിനുള്ള ക്യാമറ കുടിച്ചേക്കട്ടെ അപ്പൊ ഇവനെ നമുക്കൊന്ന് പുറത്തിറക്കണം ഇതിനുള്ള ഒരാളുണ്ട് കേട്ടോ ആളെ നമുക്ക് ഇത് കഴിഞ്ഞ് പരിചയപ്പെടാട്ടോ അപ്പൊ സൂപ്ര നമുക്കൊന്ന് പുറത്തിറങ്ങാം എന്നാ അരുൺ അതിനുള്ളിൽ കയറുന്നു അപ്പൊ നമുക്ക് നമ്മുടെ എന്നാ ഇവനെ ഒന്ന് പുറത്തിറക്കാം ചിലപ്പോ ഒരു കടിയൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ കുഴപ്പമൊന്നുമില്ല
വാ മോനെ വാ ഇറങ്ങി വാ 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 ഇറങ്ങി വാടാ സുപ്ര ഇറങ്ങി വാ ഇവിടെ വാ ചിലപ്പോ ഓടി വന്ന് മോന്തൊക്കെ കടിച്ചോ കേട്ടോ സുപ്ര വാ സുപ്ര എടാ ഇറങ്ങി വാ വാ നമ്മളെ ഇതാ തുറന്ന് വാ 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 ഇറങ്ങി വാ വാ സുപ്ര വാ വാടാ അവിടെ ഞാ ഇറങ്ങി വാ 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 സുപ്ര വാ വാ എടാ സുപ്രയ്ക്ക് ഇപ്പൊ അരുണിന്റെ അമ്മ ചോറ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ചോറ് കൊടുക്കുമ്പോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചോറ് കൊടുത്താൽ അവർക്ക് ഈ കടി കിട്ടിയതിന്റെ മാമനെ കടിച്ചത് കൊണ്ടും പിന്നെ അത് കഴിഞ്ഞ് ഇവൻ തൊട്ടാ ചിലപ്പോ കടിക്കുന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഇറക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ അമ്മ ചോറ് കൊടുക്കുമ്പോ കുഴപ്പമില്ല പറഞ്ഞു, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷയം പറഞ്ഞു, ചോറ് കൊടുക്കൽ കഴിഞ്ഞ വിഷയം പറഞ്ഞു കേട്ടോ. അപ്പൊ ആളൊന്ന് കറങ്ങിയിട്ടേ ഇല്ല. അപ്പൊ സൂപ്പറും അങ്ങനെ പുറത്തിറങ്ങി, ഇപ്പൊ ഇവരോട് കച്ചറയൊന്നും കാണിക്കുന്നില്ല, കടിക്കുന്നില്ല കടിക്കുന്നില്ല. ഏഹ് അപ്പൊ അരുൺ അരുണിനെ ഒക്കെ ഒന്ന് മണത്തു നോക്കിയ ആള്. ഏഹ് അരുണിന്റെ അനിയനുണ്ട്. ആ ബ്രോ നമ്മുടെ പേരെന്തായിരുന്നു? അഖിൽ. ആ അഖിൽ, അഖിലിനോട് ചെറിയ ദേഷ്യം ഉണ്ടെന്ന് അല്ലേ? ആ അഖിലിനോട് ചെറിയ ദേഷ്യം കൂടുതലാണ്. അപ്പൊ ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഇനി സംഭവിക്കുന്ന അറിയോ? ഇനിയിപ്പോ ഇവനെ നമുക്കൊന്ന് കുളിപ്പിക്കണമല്ലോ. ഈ കുളിപ്പിക്കലാണ് ചടങ്ങ്. കുളിപ്പിക്കൽ എന്ന് വെച്ചാൽ ഇവന്റെ മേത്ത് ചെയിനിടലാണ് കണ്ടോ. നമ്മളെ അടുത്തതിലോ തന്നെ അവനൊന്ന് മുഖത്തു മാറി ദേഷ്യം മാറിയോടാ. ഇല്ലേ ഇത് ദേഷ്യമാണോ? ഏഹ് എന്തിനാ ദേഷ്യപ്പെടുന്നേ? ചാടിയൊക്കെ കളിച്ചറിയും, മോന്തൊക്കെ കളിച്ചറിയും. സുപ്രദാ മാമൻ എടാ. അതാ മാമൻ, ആ നിന്റെ മാമൻ വന്നേ. സുപ്രോ എടാ. ഇല്ല, അവന്റെ സൗണ്ട് ഇടക്കിടക്ക് മാറുന്നുണ്ടല്ലോ. സൗണ്ടും മുഖവും ഒക്കെ ഇടക്കിടക്ക് അങ്ങോട്ട് മാറുന്നുണ്ട്. സുപ്രോ എടാ. അവന്റെ മേത്തോടെ സമ്മതിക്കില്ല കേട്ടോ, മേത്തോടെ സമ്മതിക്കില്ല എടാ. അന്ന് കടിച്ചു പോലെ മാമൻ ഒന്ന് കടിച്ചു ചെയ്തു പ്രഷർ ചെയ്തു എടാ നമ്മടെ. എടാ സുപ്രോ മാമൻ അന്ന് നീ കടിച്ചില്ലേ? എങ്ങനെയാ കടിച്ചത്? അതൊന്ന് കാണിച്ചു കൊടുത്തേ. അമ്മ ഒന്ന് കൈ കൊടുത്തേ, അവനൊന്ന് വിളിച്ചു അവനെ വിളിക്കുമ്പോ അവന്റെ മുഖം മാറി നോക്കല്ലേ. അതിന് എത്രത്തോളം ക്യാമറ കിട്ടുന്നതല്ല അവനെ. ഇപ്പൊ മാമൻ മാമൻ വിളിച്ചപ്പോ ഉണ്ടല്ലോ, കൈ താടാന്ന് പറഞ്ഞ വിളിച്ചപ്പോഴും അവന്റെ മുഖം ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തെളിച്ച് കാണിച്ചു, ട്യൂബ്ലൈറ്റ് കളിയുന്ന പോലെയാ. ആ പല്ല് അങ്ങോട്ട് ഇങ്ങനെ ഒറ്റ കളിക്കടാ. ആ സുപ്രോ ചെയ്യണ്ടല്ലോ, ചെയ്യണ്ടല്ലോ, ചെയ്യണ്ടല്ലോ. എന്നാ നമുക്ക് ചെയ്യണ്ടോ? എങ്ങനെയാ ചെയ്യണ്ടേ? നോക്കി അതിന്റെ കലിപ്പങ്ങ് തീർത്ത്. ചേച്ചി ഒന്ന് അവനൊന്ന് ഒന്ന് വിളിച്ച് പിടിച്ചു നോക്കി. ചേച്ചി എന്താ ചെയ്യുന്ന നോക്കി. ചേച്ചിയാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത് അവന്. അപ്പൊ ഭക്ഷണം കൊടുക്കുമ്പോ ഒന്നും കുഴപ്പമില്ലാന്ന് പറഞ്ഞു, എന്നാലും മേത്ത് പിടിക്കുന്നില്ല എന്നാ പറഞ്ഞേ. ആ അപ്പൊ ചേച്ചിയുടെ കുഴപ്പമില്ലല്ലോ. സുപ്രം വന്നടാ, ആ കൈ നന്നേ. ഞാൻ അമ്മച്ചി കൈ എടുത്തത് കൈ വന്നേ. എടാ ഇങ്ങനെ എടാ വന്നേ. സുപ്രോ എടാ എടക്ക് വന്നേ. സുപ്രോ വാ വാ. സുപ്രോ വാ മോനെ വാ എടാ. അതായത് ഈ ഇപ്പം എന്നാ കുഞ്ഞമ്മ, അതായത് അരുണിന്റെ അമ്മയുടെ ചേച്ചിയാ അനീത്തി, അതായത് അമ്മച്ചിയുടെ അനീത്തി. അനീത്തിയുടെ ഡോഗ് അല്ലേ? അപ്പൊ അനീത്തി വന്ന് ഇങ്ങനെ കൈ കാണിച്ച അവരുടെ സ്ഥലത്തില്ലേ അവര്? ആ ആ അപ്പൊ അവര് വന്ന് ഇങ്ങനെ കൈ കാണിച്ചു കൊടുത്താലും ആളിങ്ങനെ കൈ കയറി വെക്കും. അപ്പൊ അമ്മ ഇപ്പൊ കാണിച്ചപ്പോ കണ്ടില്ലേ, കുഴപ്പമില്ല അല്ലേ? ഇപ്പൊ അമ്മയുടെ അടുത്ത് വന്നിട്ട് കുറെ ആയോ ഇതുപോലെ? അല്ല അമ്മയുടെ അടുത്ത് ഇങ്ങനെ കയ്യിൽ കയറി നിൽക്കാനായിട്ട് കുറെ ആയോ? കുറച്ചായി, ടൈം ആയില്ലേ? ആ ആ ഹാല്ലേ, കുഴപ്പമില്ല അല്ലേ? ഇപ്പൊ അമ്മയുടെ അടുത്ത് വന്നിട്ട് കുറെ ആയോ ഇതുപോലെ? അല്ല അമ്മയുടെ അടുത്ത് ഇങ്ങനെ കയ്യിൽ കയറി നിൽക്കാനായിട്ട് കുറെ ആയോ? കുറച്ചായി, ടൈം ആയില്ലേ? ആ ആ ഹാ.
അപ്പൊ അതിനൊരു ടൈം ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ വന്നത് ഇപ്പൊ ഈ മാമനെ കടിച്ചതിന്റെ ഒരു ഇതായിരിക്കും, എല്ലാവർക്കും ഒരു ഒരു പേടി വന്നു. അപ്പൊ ആ കടിച്ചതിന്റെ പേരാണ് പേടി. അതായത് മാമൻ അടുത്ത് ചെല്ലുമ്പോ അമ്മയുടെ ദേഷ്യം കാണിക്കുന്നു കേട്ടോ. ഏഹ്, അല്ലെങ്കിൽ നമുക്ക് അമ്മയോട് ഭയങ്കര ഇതിപ്പോ കൊറേ ആയില്ലേ ഇങ്ങനെ വന്നിട്ടല്ലേ, കൊറേ ആയില്ലേ ഇങ്ങനെ വന്നിട്ട്, കൊറേ ആയിട്ടോ ആളിങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഒരു അതായത് ഇവൻ മാമനെ കടിച്ചതിന് ശേഷം ഇന്ന് അവര് തുറന്നിട്ടില്ല, അമ്മച്ചിയോട് ഇങ്ങനെ കൂടെ നിന്നിട്ടില്ല. ഇന്നിപ്പൊ എന്തായാലും അമ്മച്ചിയോടെ ഒക്കെ നല്ല കമ്പനി ആയിട്ടുണ്ട് ഒരാള്. അമ്മനൊന്ന് കൊള്ളിടാൻ വേണ്ടി മാമൻ അമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നോത്തേനെ അമ്മച്ചീനെ ഞെട്ടിച്ചു. അവന്റെ പല്ല് ഇങ്ങനെ ഇങ്ങോട്ട് തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതായത് അമ്മച്ചീനെ കേട്ടെ, ഏഹ് നമ്മളിടാൻ പോയാൽ കുറെ ചോദിച്ച് ടൈം എടുക്കും. അതിലേക്ക് അങ്ങ് ഇട്ടെ. ആ അവനപ്പൊ ദേഷ്യം നോക്കണം, ഇടയ്ക്ക് നോക്കിയാ മതി. അല്ല അത് ഏതെങ്കിലും ഒരു ചങ്ങല കിട്ടാ മതി, ഏതെങ്കിലും ഒരു ചങ്ങലക്കും കിട്ടാ. ഒരു മാമനെ മാമൻ കൈ പിടിച്ചേ. അല്ല ഇതങ്ങ് കുടിച്ചോ, ചെയിൻ അങ്ങ് കുടിച്ചോ. വാ വാ നമുക്കൊന്ന് പുറത്ത് നടക്കാം. വാ നടക്ക്, ഇല്ല ഒന്നും ഒന്നും ചെയ്യലോ. അമ്മക്കോ ധൈര്യത്തിൽ പൊക്കോ. ഇല്ല കടിക്കില്ല കടിക്കില്ല, ആ ചെയിനെ പിടിക്കോ, ചെയിനെ പിടിക്കോ. വിട്ടുപോല വാടാ. എന്താ അത്ര കലിപ്പ്, ഏ ഫുള്ള് കലിയാണ്, കലിപ്പാണ്. വാ ഓ ചങ്ങലയുടെ വെയിറ്റ് കാരണം ചിലപ്പോ നടക്കാൻ വരുന്നില്ല. വാ വാ സപ്പു. ആ വന്ന് വന്ന് വാ ചങ്ങല കയറി പിടിക്കുന്നത് സപ്പു. എന്റെ കാല കയറി പിടിച്ചേക്കല്ലേ കേട്ടോ, എന്റെ കാല കയറി പിടിച്ചേക്കല്ലേ. ആ അവൻ അങ്ങോട്ട് വിട ഇത് ഇതഴിക്കാൻ വേണ്ടി അവൻ കയറി അങ്ങ് പിടിക്കുന്ന. ഇല്ല കൈ നമ്മൾ ഇട്ടാലും അവൻ വീണ്ടും വീണ്ടും അതില് അതിലെ കയറി പിടിക്കും. ആ ആ സൂപ്രോ എടാ വന്നേ സൂപ്രേ. നമുക്ക് എന്നെ കുളിപ്പിച്ചാലോ, അവിടെ തന്നെ കെട്ടി, അവിടെ തന്നെ കെട്ടി കുളിപ്പിക്കാം അല്ലേ, കെട്ടിയും കിടാ സൂപ്രോ. ഹാ അടി വേണോ എൻ്റെ കൊച്ചിന്. പക്ഷേ ഇതിൽ എത്തൂല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ അല്ല ഇങ്ങനെ കേട്ടാ എത്തൂല. ആ അല്ല അതിൽ ഇതാക്കാം, അതല്ല ഞാൻ പറഞ്ഞേ ഈ സാധനമേ ഇതിലെ ചുറ്റി എത്തൂല. ഇല്ല അവന് കടിക്കണം, അവന് ഒരു ഒരു കടിയൊക്കെ ചിലപ്പോ തരും. അല്ല സൂപ്രോ മോന്തയ്ക്ക് കടിക്കരുത്, വേറെ എവിടെയാണ് കടിച്ചോ കേട്ടോ, ഏ മോന്തയ്ക്ക് കടിക്കരുത്. അപ്പൊ നമുക്ക് കുളിച്ചാലോ. അവനാ കളിക്കട്ടെ, ഞാൻ മോന്തയ്ക്ക് വെള്ളം തിരക്കും മോന്തയ്ക്ക് ആണല്ലേ. വാ സൂപ്രോക്ക് വന്നടാ എടാ സൂപ്രോ. വാക്ക് വന്നടാ സൂപ്രോ. I'm going to go.
അങ്ങനെ വേണ്ട, അവനെ അവനൊന്ന് സൈലന്റ് ആക്കാനുള്ള ശ്രമ. അവനൊന്നും നമ്മളെ മേത്ത് ഇങ്ങനെ കുളിപ്പിച്ചിട്ടും കാര്യമില്ല. അവനൊന്ന് നമുക്ക് സോപ്പ് തേച്ച് കുളിപ്പിക്കാൻ സെറ്റ് ആക്കണാലോ. നമ്മളവനെ മേത്തോടാനുള്ള ശ്രമമാണ്. ഒന്ന് ഇതായിട്ടെ, ഒന്ന് മേത്തോട്ട് നമുക്കൊന്ന് കുളിപ്പിക്കാൻ പറ്റിയാണ്. ക്ഷാമുണ്ടോ? എന്നിട്ടാണ് നീ ഇത്രയും കച്ചറ ഉണ്ടാക്കിയിരുന്നത്? ആണോടാ സുപ്രു, ഒരു വർഷം നീന്തിന് പിന്നെ കച്ചറ ഉണ്ടാക്കിയതിനാ? അങ്ങനെ നമ്മുടെ സുപ്രു ശരിക്കും ഒരു വർഷം സുഖമായിട്ടോ ഇങ്ങനെ തൊടുന്ന അല്ലേ, മേത്തോട്ട് കുളിപ്പിക്കുന്നു. ആ പെറ്റിന്റെ ഷാമ്പോ ഒക്കെ ആണല്ലേ, പെറ്റിന്റെ ഷാമ്പോ ആണല്ലേ. ആ ഹാ ഇതാവുന്നില്ല. ആ ആ സുപ്രോ ഇവിടെ ഞാൻ ഇരിക്കുന്നുണ്ടേ, കടിച്ചേക്കരുത്, പറഞ്ഞില്ലായിട്ടുള്ള വേണ്ട. അതോ പ്രോ എടാ നല്ല ക്യൂട്ട് ചെക്കനാണ്, കണ്ടില്ലേ, കുളിക്കാനൊക്കെ നിന്ന് വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. വാലിലൊക്കെ ജസ്റ്റ് ഒന്ന് ചരവടിച്ചോളൂ കേട്ടോ, അതൊന്ന് ഗ്രൂമിംഗ് സെന്ററിൽ പോയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ അത് റെഡി ആവും കേട്ടോ. എന്നെ അതാവുന്നില്ല. സുപ്രു നമ്മുടെ ഒരു പാട്ടനുള്ള സുപ്രു, എങ്ങനെ സുപ്രു ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ സുപ്രുവേ വന്നടാ. ഇവിടെ ഒരു നമ്മുടെ ചെക്കൻ കേട്ടോ, അവനാണ് ഈ കിടന്ന് ഈ ഒറ്റപ്പോണ്ടാക്കുന്ന ആള് കേട്ടോ. നമുക്ക് അവനൊന്ന് ഇവനെ ഒന്ന് കുളിപ്പിച്ച് കയറ്റിട്ടേ അവനൊന്ന് പരിചയപ്പെടാം. അപ്പൊ സുപ്രുവിനെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കാര്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ സുപ്രുവിന്റെ കൂടെ ഒന്ന് ഒന്ന് റീവർക്ക് ചെയ്തിട്ട് നമ്മുടെ ചെക്കനായിലേക്ക് മാറ്റുന്ന പറഞ്ഞത് ക്രോസ് ആണ് കേട്ടോ. അവനെ അഴിച്ചുവിടില്ലേ? ആ അഴിച്ചു വിടുമ്പോ ഇവന്റെ കൂടി പോയിട്ട് ഭയങ്കര കച്ചറാണ് അല്ലേ. ആ ഹാ ഹാ ഷാമ്പു ഒക്കെ പോയോ? സുപ്രുവേ ഷാമ്പു ഒക്കെ പോയാണോ? ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് ഈ ചട കൂടിയതാണ്. അപ്പൊ ഇതൊന്ന് ഗ്രൂം ചെയ്ത് കളഞ്ഞാൽ മതി. ആ അല്ലേ കൊണ്ടുവന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാനും പറഞ്ഞാൽ മതി. പിന്നെ ഒന്ന് ചീ കൊടുത്താൽ ആൾ ഉഷാറായിട്ടും കയറുന്നുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ട്രിം ചെയ്ത് വിട്ടിട്ടേ ഈ ഒരു ഭാഗം മാത്രം, ഈ വാലിന്റെ ഇവിടെ മാത്രമേ ഇത് കുടിക്കുന്നുള്ളൂ, വേറെ എല്ലായിടത്തും പെർഫെക്റ്റ് ആട്ടോ. അപ്പം നല്ല അടിപൊളി കളറാട്ടോ, ഡബിൾ ടോൺ കളറാണ്. ശരിക്കും സ്പിറ്റ്സിൽ കുറവല്ലേ, ഡബിൾ ടോൺ കളറൊക്കെ കുറവാട്ടോ. അപ്പം നമ്മുടെ പിന്നെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചിലപ്പം വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ അവർ കൊണ്ടുപോകാൻ വഴിയുണ്ട്. ഇനി കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ ഒന്ന് കൊണ്ടുപോയിക്കോട്ടോ, ഒന്നും നോക്കണ്ട. ആദ്യം അരുണനെ വിളിക്കുന്ന ആൾക്ക് നമ്മുടെ ചെക്കനായ തന്നൂടു കേട്ടോ. അല്ല അല്ല ഇവനെ അരുണ കുഴപ്പമില്ലല്ലോ. ആ ഇനിയിപ്പോൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ അഡോപ്ഷൻ പറഞ്ഞ അവർ വന്ന് വരുവാണെങ്കിൽ ചിലപ്പോൾ അവർ കൊണ്ടുപോകായിരിക്കും. ഇനി കൊണ്ടുപോയിട്ടില്ലെങ്കിലും നമ്മുടെ പ്രഷർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ആ കൈ കാണിച്ചു. ആ ഹാ റെഡി ആയില്ലേ സുന്ദരനായില്ലേ മോനെ, മോത്തേ നോള അടിക്കട്ടെ, മോത്ത് ഒന്ന് കാണിച്ചു എടാ. എടാ കയ്യ് ചെളിയല്ലേ, ചെളിയല്ലേ. നീ എന്റെ കൈ കൂടെ കടിച്ചു, നീ കണ്ടോ? ചെറുതായിട്ടൊന്ന് കടിച്ചില്ല കേട്ടോ, അവൻ ആ പൈപ്പ് ഇട്ട് പിടിച്ച. വെള്ളം തീർന്നോ? എന്താ അറിയോ, അവനെ ഞാൻ ദേഷ്യം പിടിപ്പിക്കുന്നല്ല, അവൻ്റെ ഈ കൈയുടെ അവിടെ മൊത്തം ചെളി, അത് അത് കളയാൻ വേണ്ടി കേട്ടോ. അപ്പൊ പ്രഷർ വിചാരിക്കണ്ട, ദേഷ്യം പിടിപ്പിക്കുന്ന വിചാരിക്കണ്ട, അവൻ്റെ കയ്യിൽ മൊത്തം ചെളിയുണ്ട്. ഇല്ലല്ല അതിലിപ്പോ ആ അവനാ ചാടി പിടിച്ചാലുണ്ടല്ലോ കൈയുടെ അവിടെ.
ചെറുതായിട്ടൊരു ചെറുതായിട്ട്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുണ്ട്, ഞാൻ വാക്സിനേറ്റഡ് ആണ് കേട്ടോ, ഓൾറെഡി വാക്സിനേറ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് എന്നാ പട്ടി എല്ലാരും പോയിട്ട് ഡോഗിനെ പിടിച്ച് കടിച്ച് ഓടിപ്പോയിട്ട് കടി വാങ്ങിയിട്ട് ആരും ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കില്ല കേട്ടോ. ഇനി അതോ കടിക്കോ മാന്തോ എന്തായാലും ചെയ്താൽ ഇഞ്ചക്ഷൻ എടുക്കണം. ഞാനിപ്പോ ഓൾറെഡി വാക്സിനേറ്റഡ് ആണ്, അതുകൊണ്ടാണ് എനിക്കത്ര ടെൻഷൻ ഇല്ലാത്തത്. ഓക്കെ മതി, ഇനിയിപ്പോ അവനെ മോന്തയ്ക്ക് വെള്ളടിച്ചു അവൻ ദേഷ്യം കൂടും. ഏ അപ്പൊ ഇനിയിപ്പോ ഒന്ന് അഴിച്ചിട്ട് അറിവിന്റെ അല്ലേ. ആ ആ അല്ല, ഇപ്പം പിന്നെ സമ്പർക്കം വേറെ ഡോഗുകളായിട്ട് സമ്പർക്കം ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷയങ്ങളൊന്നും ഇല്ല. എന്നാടാ ദേഷ്യം കൂടുവാണ്. മറ്റേ ഇവനെ തുടയ്ക്കാനുള്ള എന്തെങ്കിലും തുണിയുണ്ടോ, ഒരു പഴയ തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ചെറുതാണ് കടിച്ചല്ല അവൻ, ആ പൈപ്പ് മോന്തക്ക് കടിച്ചപ്പോ ആ പൈപ്പ് ഇട്ടാണ് കടിച്ചത്. ഏഹ് എന്ത് പഴ തുണി എടുത്താ മതി, ഇതില് ചിലപ്പോ ഇത് ഇത് തികയൂല. അമ്മ അമ്മ ഏതെങ്കിലും പഴയ ഷാളൊന്നില്ല എന്നാ മതി, അമ്മ എന്തേലും ഒഴിവാക്കാണല്ലേ. ആ അത് വേറെ മതി. അപ്പൊ നേരത്തെ അവൻ ആ ചാടി വന്നെന്താറിയോ, ആ വെള്ളം മൂത്തൊക്കെ അടിച്ചപ്പം അവന് കരി കയറി. ശരിക്കും ആ വെള്ളത്തിന്റെ ആ പൈപ്പിന്റെ കയറി പിടിച്ച, അപ്പൊ ഞാൻ ആ പൈപ്പ് ശരിക്കും ചേർത്തല പിടിച്ച. ആ ഞാൻ മൂടും അടിക്കണ്ടോ, അത് ചെളിയാകലോ പാൻ്റേല്. ഏ എന്താ പറ്റിയേ, ഏ നമുക്ക് അഴിക്കണ്ടേ, പോണ്ടേ. പക്ഷെ ബെൽറ്റ് ഇട്ടാലോ അവൻ നിക്കൂലോ. ആ എന്നാ ഒന്ന് കറക്റ്റ് ആവൻ ആ ഒരു രണ്ട് ഹോൾസ് അങ്ങ് കറക്റ്റ് കറക്റ്റ് ഇടും, എന്നിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. അല്ല അമ്മേനെ ഇടും, അമ്മക്കിടാം, ഇനി ഒന്നും പേടിക്കണ്ട, അതായത് നമുക്ക് അമ്മയെ കൂടെ ഇടിക്കാം. നമ്മളിവിടുന്ന് പോയാലേ ആ ഇത് ഹോൾസ് അമ്മ അയച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് വൃത്തിയായി. ഇനി കടിക്കൊന്നുമില്ലെന്നേ അവൻ ആ ഒരു ടെമ്പറൊക്കെ പോയി. ഇപ്പൊ പക്ഷെ വെറുതെ ഞെട്ടിക്കുന്നു മാത്രമേ ഉള്ളൂ, ഇനി കടിക്കൊന്നുമില്ല ആള്. അപ്പൊ ഇനിയിപ്പോ ആദ്യം വന്നാലേ അമ്മച്ചിരെ കൊണ്ട് അങ്ങ് ഇടിച്ചാൽ മതി, കോളർ ഇടിച്ചിട്ട് അഴിച്ചു വിടുക. അഴിച്ചു വിട്ടിട്ട് അമ്മച്ചിരെ അടുത്ത് തന്നെ നിർത്തുക, എന്നിട്ട് അമ്മച്ചി ആ കോളർ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, അവൻ്റെ ടെമ്പർ മൈൻഡ് ഒക്കെ മാറി. പിന്നെ ഇപ്പൊ ഒരു കടി കിട്ടിയാലും വലിയ സമ്പത്തുള്ള കടിയൊന്നും കിട്ടുമെന്നേ, പാവല്ലേ നമ്മുടെ ചെക്കൻ. എന്നാ അമ്മച്ചി വന്ന് കൂട്ടി കയറ്റിക്കോ, ഞാൻ ഞാൻ കേറാൻ പറഞ്ഞു കേറുന്നില്ല അവനിപ്പോ. ആണോ അറിയോ ഇല്ല, അതാ ഞാൻ നിക്ക അമ്മച്ചി ഒന്ന് ഒന്ന് സ്ലോ ആയിട്ടേ അടിക്കേ ഞാൻ കേട്ടാ. സ്ലിപ്പായി പോയതാ, അതിന്റെ ലോക്ക് ഇതോടെ ഉണ്ടല്ലേ. എന്നാലും അവനെ ഒന്ന് ഇനി ഒന്നും മനസ്സ് കണ്ടത്തോളൂ, ഒന്ന് ഇറങ്ങി കുളിച്ചല്ലോ മാമനാണ് ഇനി സുഖം ഇറക്കാം. ഏഹ് ഇപ്പൊ ഇത്രേ ഉള്ളൂ മാമ, വലിയ ടെൻഷൻ അടിക്കുക പേടിക്കൊന്നും വേണ്ട. ആ ഇനിയിപ്പോ കടിച്ചാലും ഇപ്പൊ എന്താ ഒരു കടിയല്ലേ ഉള്ളൂ, അതൊന്നും വിശാക്കണ്ട. ഏഹ് അരണു അരണ്ട, ഇനി ഇറക്കുക, ഇനി നാളെ ഒന്ന് മാമ നാളെ ഇറക്കിട്ടേ, രാവിലെ ഇറക്ക്. ആ ഗേറ്റ് ലോക്കാണല്ലോ, ഗേറ്റ് ലോക്കാക്കിട്ട് അങ്ങ് ഇറക്കി വിടുക, അവിടെ ഒന്ന് നടന്നോട്ടെ. അത് കഴിഞ്ഞ് ഇപ്പൊ അമ്മച്ചിയായിട്ട് കുഴപ്പമില്ലല്ലോ, ഇപ്പൊ അമ്മച്ചിയുടെ പേടിയും മാറി. ഏഹ് ഇത് അമ്മച്ചിക്കും പേടിയായിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല ഇതിലെ വിഷയം. ഇതില് ഇപ്പൊ ആൾക്കാര് വിചാരിക്കുന്നുണ്ടോ അമ്മച്ചിയോട് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു, സംഭവം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത സംഭവം വെച്ചാൽ മാമനെ കടിച്ചപ്പോ എല്ലാവർക്കും പേടിയായി, പിന്നെ ആള് ലോക്കായി, പിന്നെ ഇവർക്ക് ഇറക്കാൻ മടി, ഇറക്കാൻ മടി തന്നെ ഇവരെ ഇറക്കാൻ പേടിച്ചിട്ട് ഇവരെ ഇറക്കിയിട്ടില്ല. അപ്പൊ ഇവരുടെ കൺട്രോളിൽ നിൽക്കുന്ന അറിയാത്തതുകൊണ്ട് അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത് എല്ലാവരും. അല്ലെ, ആ ഒരു പേടി മാറ്റാണ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ വന്നത്. ആ പേടി മാറ്റിയിലൂടെ ഇവന്റെ ഇവൻ ഈ ഈ കൂട്ടിൽ നിന്ന് ലോക്കിൽ നിന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ ഇത്രേ നമ്മുടെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ നമ്മുടെ ചെക്കൻ ഇവിടെ കിടന്നത്, നമ്മുടെ സുപ്രു ഇവിടെ കിടന്നിട്ട് ഇനി ഒരു ഒരിക്കലും നരയിക്കാൻ പാടില്ല. അപ്പൊ നരയിക്കാന്ന് പറഞ്ഞാൽ ഇവര് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ സാഹചര്യം കൊണ്ട് നമ്മളാണെങ്കിൽ നിങ്ങളാണെങ്കിൽ ആരാണെങ്കിലും ചിലപ്പോൾ ലോക്കാക്കി പോകുന്നതാണ്. അതെ, അപ്പൊ ഇങ്ങനെ സാഹചര്യം കൊണ്ടാണ് സംഭവിച്ചത്. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യും, നാളെ മാമൻ പറഞ്ഞിട്ടുണ്ട്, നാളെ മാമൻ അഴിച്ചുവിടുന്നു പറഞ്ഞിട്ടുണ്ട്, മാമനെ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. അവന് പേടിയില്ല, എന്നാലും പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു വിഷയം ഉള്ളതുകൊണ്ടാണ് സംഭവിച്ചത്. അപ്പൊ അമ്മച്ചി അങ്ങനെ അഴിച്ചു വിട്ടിട്ട് നാളെ മുതൽ രണ്ടു മൂന്ന് ദിവസത്തേക്ക് അഴിച്ചു വിടുമ്പോ തന്നെ അവൻ ഓക്കെ ആവും. ഏഹ് നാളെ ഓക്കെ ആവും. അല്ല സൂപ്രു മോനെ, സൂപ്രു ഓക്കെ ആവൂലേ. ഏഹ് എടാ പോട്ടെ.
ടാറ്റ പറഞ്ഞേ, അങ്ങോട്ട് നോക്കി ടാറ്റ പറഞ്ഞേ. എടാ ഇങ്ങോട്ട് നോക്കി, അപ്പുറം അങ്ങോട്ട് നോക്കി. എടാ ഇവിടെ, എടാ ഇതാ ഇവിടെ നോക്കി. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അരുണേ ഒന്ന് ഞാൻ ഇങ്ങ് പൊക്കോട്ടെ. ഞാൻ മാമനാ. മാമാ ദിവാരകളെ കാണാം. മാമ അപ്പൊ അഴിച്ചുവിടില്ലേ നാളവനെ? അപ്പൊ മാമൻ എന്തായാലും നാളെ അഴിച്ചുവിടും, അമ്മച്ചി അഴിച്ചുവിടും കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഷർ ഒന്നും പഠിക്കണ്ട, നമ്മുടെ സൂപ്പറും നാളെ പോലെ സ്വന്തനായിരിക്കും. ഇന്നിപ്പോ വൈകുന്നേരം ആയി, സമയം 4:30 ആയല്ലോ അല്ലേ? 4:30 ആയില്ലേ? ഓക്കെ, അപ്പൊ 4:30 4:45 അപ്പൊ എന്തായാലും എന്നാ നമ്മുടെ സൂപ്പറുമായിട്ട് ഒന്ന് കമ്പനി ആകാൻ പറ്റി. സൂപ്പർ ചെറിയ രീതിയിൽ ഇതാ 1, 2, 3 പിടുത്തം. ആ ഇതാണ് നമ്മുടെ ചെക്കൻ അല്ലേ? ആ നമ്മുടെ ക്ലോസ് ഇതാ ആള്. ഇവന്റെ പേരെന്താ? ദിവാകരൻ. ദിവാകര, ഏയ് ദിവാകരൻ, ഓയ് ദിവാകര, ദിവാകരൻ നോക്ക്, അടിപൊളി ചെക്കനാണല്ലോ. അപ്പൊ ഇവരെ രണ്ടുപേരെ ഇവനെ അയച്ചുവിടില്ലല്ലോ, ഇടക്കിടക്ക് അയച്ചുവിടുള്ള അല്ലേ? ആ ദിവാകര ചെളിയാക്കല്ല. അയ്യേ എന്റെ ദിവാകര, എന്റെ പാൻറ് ചെളിയാക്കിയല്ലോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എന്റെ ദിവാകരൻ കളിക്കണോ നിനക്ക്? ഇവരെ കളിക്കാരനാണോ? അല്ലല്ലോ. എന്നാ എന്നാ ദിവാകരൻ, എന്താടാ? വാ ഇറങ്ങി വന്നടാ, എടാ ഇവിടെ വന്നേ. ആണല്ലേ, സുന്ദരനാണല്ലോ എന്റെ ചെക്കൻ, സുന്ദരനാണല്ലോ. ഇങ്ങ് വന്നേ, എടാ ദിവാകരൻ ഇങ്ങ് വന്നേ. ഇതേ ഇങ്ങ് വന്നടാ, എടാ ഇങ്ങ് വന്നേ. ഏയ് ബ്രോ ആടാ, ദിവാകരൻ വാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇനി കുറച്ചു നേരം ദിവാകരൻ കളിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ. ദിവാകരൻ നമുക്ക്, നീ വയനാട്ടിലേക്ക് വരുന്നോ? ഏഹ്.